കണ്ണീര് തോരാതെ പെയ്യുന്ന നേരം കൽബിന്റെ നോവെല്ലാം തീരാത്ത നേരം കണ്ണീര് തോരാതെ പെയ്യുന്ന നേരം കൽബിന്റെ നോവെല്ലാം തീരാത്ത നേരം കടലാഴി തോൽക്കും പ്രതാപം ആ നാമം കടലാഴി തോൽക്കും പ്രതാപം ആ നാമം കരൾ തേടിയെന്നും വ്യത നീങ്ങാൻ കരൾ തേടിയെന്നും വ്യത നീങ്ങാൻ യാ അല്ലാഹ് യാ റഹ്മാൻ യാ ജല്ല യാ ദയ്യാ യാ അല്ലാഹ് യാ റഹ്മാൻ യാ ജല്ല യാ ദയ്യാ കണ്ണീര് തോരാതെ പെയ്യുന്ന നേരം കൽബിന്റെ നോവെല്ലാം തീരാത്ത നേരം കണ്ണീര് തോരാതെ പെയ്യുന്ന നേരം കൽബിന്റെ നോവെല്ലാം തീരാത്ത നേരം മണ്ണിൽ മുളച്ച പച്ചിലകൾക്കായി പാനം നൽകുന്നവനല്ലേ വിണ്ണിൽ വിരിഞ്ഞ താരകലോകം ശോഭ പരത്താൻ സബബല്ലേ മണ്ണിൽ മുളച്ച പച്ചിലകൾക്കായി പാനം നൽകുന്നവനല്ലേ വിണ്ണേ വിരിഞ്ഞ താരകലോകം ശോഭ പരത്താൻ സബബല്ലേ വറ്റാത്ത കടലിൽ തിങ്ങിയ തിരകൾ തീർത്തവൻ നീയല്ലേ വേനലും വർഷവും നിൻ കുതിരത്താൽ മാറി വരുന്നില്ലേ ആകെ ലോക പാലകനെ നിൻ കൃപയാലെ ആഫിയത്തേക ആകെ ലോക പാലകനെ നിൻ കൃപയാലെ ആഫിയത്തേക കൃപയാലെ ആഫിയത്തേക കണ്ണീര് തോരാതെ പെയ്യുന്ന നേരം കൽബിന്റെ നോവെല്ലാം തീരാത്ത നേരം കണ്ണീര് തോരാതെ പെയ്യുന്ന നേരം കൽബിന്റെ നോവെല്ലാം തീരാത്ത നേരം കാരുണ്യ കൗതുകമുതിരിണ പൊന്നൊളി വിതറും മുത്തരസൂലിൻ കാരുണ്യ കൗതുകമുതിരിണ പൊന്നൊളി വിതറും മുത്തരസൂലിൻ ആലങ്ങൾക്കാകെ മളിവായ് പുണ്യറസൂലിൻ രാജവസീലേ മികവേറും സുൽത്താന്റെ പൂമേനി തഴുകാനായി പൊൻപൊഞ്ചിരി വിടരുന്നേ പൂമുഖം കാണാനായി മുഹബത്ത് കൊണ്ടുലകത്തെ മോക്ഷത്തിൻ കരയിൽ ചേർത്തേ സുഹൃതത്തിൻ കൊണ്ടുലകത്തെ സുബരകത്തിൻ പാതയിൽ ചേർത്തേ ഗുരുനബി സഭയുഗവതിലുണർവായേ തിരുമഴി പരിമള കുളിർമഴയായേ ഗുരുനബി സഭയുഗവതിലുണർവായേ തിരുമഴി പരിമള കുളിർമഴയായേ ഇസ്ലാമിൻ ഇശൽ നീട്ടും പൂങ്കുയിലേ കാരുണ്യ കൗതുകമുതിരണ പൊന്നൊളി വിതറും മുത്തറസൂലിൻ ആലങ്ങൾക്കാകെ മളിവായ് പുണ്യറസൂലിൻ രാജവസീലേ മക്ക വക്കൂർ മിക്ക ഹക്കിൽ അതിർപ്പം ഭംഗി സമ്മികവാർ സോക്കിലരിപ്പം പങ്കോശം തികവാൽ തികമികവാനതിബാദരുത്ത വാദനം ശോഭ ഹരിഷൊടുഗുസ്തി കോതിയൊത്ത ജമാലും ശാബ മമതമികന്തോർ സുന്ദരദീനിൻ പോരുളറിന്തേ അതിലെങ്കും മിസഹബരങ്കായ ഉണർന്ന് ചിന്ത
ചിന്തി പിറந்து നടന്നവരർക്കം ബൈത്തുട പാശം ലേശമിലെ ചൊങ്കിരനാദം ചിന്തുമേജപിൻ ഉള്ളറിയാനുണ്ടാശേലെ മക്കാവക്കൂർ മിക്ക ഹക്കില തൃപ്പം പങ്കി മിക്കോർ സുഗ്രതപ്പൻ ൊക്കിലരിപ്പം പങ്കോശം ദിഗവാൻ മതിയുറങ്ങും മദീന റൗലയിൽ മാലോകരുടെ സുൽത്താനെ മനസ്സു നിറയെ അവിടം പോവാനെന്നും മധുര കൊതിയാണ് മഹാസുരേതം നിറഞ്ഞ സ്ഥാനം മഹിതലത്തിൽ ഒന്നാണ് മരത്തബയേറും മുത്തൊളിനൂറിൻ മഹത്വമാം പൂങ്കനിയാണ് യാ റസൂലല്ലാ മുത്ത് യാ ഹബീബല്ലാ യാ സഫിയുല്ലാ ഹക്ക് യാ നബിയല്ലാ മുത്ത് യാ ഹബീബല്ലാ മുത്ത് യാ ഹബീബല്ലാ മതിയുറങ്ങും മദീന റൗലയിൽ മാലോകരുടെ സുൽത്താനെ മനസ്സു നിറയെ അവിടം പോവാനെന്നും മധുര കൊതിയാണ് മഹാസുഹൃതം നിറഞ്ഞ സ്ഥാനം മഹിതലത്തിൽ വന്നാണ് മർത്തബയേറും മുത്തൊളിനൂറിൻ മഹത്വമാം പൂങ്കനിയാണ് പുകൾ ഹംദ് പാടും പകൽ ദിശയടങ്കലും പ്രതിനിധിയാം നബിയേ എന്നെന്നും പ്രഭവിതരും തണിയേ ഗുരുലകമിലധിപതി ത്വാഹ തിരുനബി മുഹമ്മദ് എന്നും ഓദിതവാമ ഉന്നതം സ്വലവാത്തു സലാമ എന്നും ഓദിതവാമ ഉന്നതം സ്വലവാത്തു സലാമ മണ്ണും വിണ്ണും തർഹിബ പാടും ദവാമാ തർഹിബ പാടും ദവാമാ മണ്ണും കൽബി മിന്നും താരമെന്നാലും നബി നബി പൊന്നിലാവേ മദീനത്തെ താജരെ മദതരും സീതരെ ഹബീബേ മഹാധർമ്മ പാലകരേ ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീനാഥനെ ആകെയും കാരുണ്യം നൽകും സുബ്ഹാനെ ജനനം മുതൽ ദുഃഖങ്ങൾ കൂടെ പിറപ്പാണേ തിരുലോകമെഗോയൻ സുബ്ഹാനെ മായാത്ത ദുഃഖം മനസ്സിൽ പതിഞ്ഞിന്ന് ദിനം തടിയിൽ അണഞ്ഞിന്ന് മാറ്റം മനുഷ്യരാണെന്നും അറിഞ്ഞിന്ന് മായാത്താലുള്ള ദുനിയാവിലാണിന്ന് ആകെ പ്രപഞ്ചങ്ങൾക്കെന്നും നീനാഥനെ ആകെയും കാരുണ്യം നൽകും സുബ്ഹാനെ കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിച്ചൂടുമ്പോൾ കഥ മറന്നു കരളെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിമേ കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർച്ചോടുമ്പോൾ കഥ മറന്നു കരളെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിമേ കൊതിച്ചു തന്റെ ഹയാത്തിലേറെ കഴിഞ്ഞ നാളും കടന്ന കാലം കതിമയോന്റെ കുതിരത്താലെ കഴിയുന്നോരു ശിശു പൊന്നൂര് കദളിപ്പൂവിൻ മധു കാണുമ്പോൾ കഥനം നീങ്ങി കുളിർച്ചോടുമ്പോൾ കഥ മറന്നു കരഞ്ഞെട്ടുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിമിൻ അകലെ മക്കദിക്കിലെന്ന ഹക്ക് പാടിടാനണഞ്ഞ മുഖ്യരാം റസൂൽ ഹബീബിൻ കീർത്തി പാടിടാം പുകളുകൾ പാടിക്കൂടിടാം കീർത്തി പാടിടാം പുകളുകൾ പാടിക്കൂടിടാം അകലെ മക്കദിക്കിലെന്ന ഹക്ക് പാടിടാനണഞ്ഞ മുഖ്യരാം റസൂൽ ഹബീബിൻ കീർത്തി പാടിടാം പുകളുകൾ പാടിക്കൂടിടാം കീർത്തി പാടിടാം പുകളുകൾ പാടിക്കൂടിടാം ഉത്തമദീനിൻ വെളിച്ചം ദിക്കുകൾ ജ്വലിച്ചല്ലോ ഉമ്മത്തിൻ ശാന്തിയായി മുത്തൊളി റസൂലല്ലോ ഉത്തമദീനിൻ വെളിച്ചം ദിക്കുകൾ ജ്വലിച്ചല്ലോ ഉമ്മത്തിൻ ശാന്തിയായി മുത്തൊളി റസൂലല്ലോ അത്തരിൻ സുഗന്ധമേകി ഹൂദിലാകെ കുളിരുപ്പാകി പ്രഭ ചൊരിഞ്ഞല്ലോ ഒളിവേഗി തന്നല്ലോ അത്തരിൻ സുഗന്ധമേകി ഹൂദിലാകെ കുളിരുപ്പാകി പ്രഭ ചൊരിഞ്ഞല്ലോ ഒളിവേഗി തന്നല്ലോ അകലെ മക്കദിക്കിലെന്ന ഹക്ക് പാടിടാനണഞ്ഞ മുഖ്യരാം റസൂൽ ഹബീബിൻ കീർത്തി പാടിടാം പുകളുകൾ പാടിക്കൂടിടാം കീർത്തി പാടിടാം പുകളുകൾ പാടിക്കൂടിടാം മരുമണ്ണിൽ പോയി നബി ജംറത്തിൽ കൂടെ നബി മരുമണ്ണിൽ പോയി നബി ജംറത്തിൻ കൂടെ നബി പിരിശത്താൽ ഇരുവരും ആടിനെ മേക്കാൻ പോയി തലമേ മാലാക കൂട്ടര് വന്നു റബ്ബിൻ കൽപ്പനയിൽ
ഭയമാൽ മുത്താറ്റൽ നൂറും ഭയമേകാൻ റബ്ബെന്നോരും അറബികളിൽ മധുകൊളി മലരിൽ കിടത്തിയവർ തലമേ മലക്കുകളിൽ മൂവർ ചേർന്ന് പിളർത്തി മർത്തലമിൽ രക്തപിണ്ഡത്തിൽ അടർത്തിയെടുത്തവരണ്യമായി പല കാര്യം ചെയ്തവർ തിരുനബിയുടെ ഹൃദയം അകവും കഴുകി പല പല ബാവുകളാൽ പനിനീരാം സംസം പനിനീർ പലതരമായി കണികകളായി അവർ പോകയാ അകതോണിലേക്ക് അവർ യാത്ര തിരിക്കുകയാ മരുമണ്ണിൽ പോയി നബി സമ്രത്തിൽ കൂടനബി മരുമണ്ണിൽ പോയി നബി സമ്രത്തിൻ കൂടനബി കനകം കൊണ്ടലങ്കരിച്ചൊരു റൗലക്കാകം നല്ല കനിമോരും ഗുരു വസിപ്പാണേ ഇഷ്കിൻ ആരംഗ്യ മുത്തുകളയം അപ്പവിഴ മുത്തും വൈദൂര്യം കോർത്തിത മത ഗുണർത്തുന്നേ കോർത്തിത മത ഗുണർത്തുന്നേ താളത്തിൽ ചാമൽ താരം തേനൂറും അലങ്കാരം താരും താളിർ പോലും തരളിതമാം ആലത്തിൻ കടൽ തീരം കാമിലിൻ ഊദതാരം കവൽ താരും നേരം പുളകിതമാം ബഹുദത്തിന്റെ സുഹൃതമാവിൽ ബഹുജത്തിൻ വിരൽ നീട്ടി തുറന്ന ദീപം ബഹുദത്തിന്റെ സുഹൃതഭാവിൽ പാദത്തിൻ വിരൽ നീട്ടി തുറന്ന ദീപം ഷാഹിദാം പൊരുളേ ശഫാഅത്തിൻ തരുളവരേ ഷാഹിദാം പൊരുളേ ശഫാഅത്തിൻ തരുളവരേ ചെന്താര പാതിയേഴും കടന്നും കൊണ്ടമീനുള്ള ജന്നാത്താതിരിട്ട മുഖം മിന്നുന്നേ അണ്ടം ചെണ്ടതിലമ്പിയരുണ്ടത് കണ്ടത് കൂളിർത്താനേ അവരിൽ ഫക്രാൽ മുഖം നിർത്തി മുനാജത്ത് പേരുത്താനേ ചെന്താര പാതിയേഴും കടന്നും കൊണ്ടമീനുള്ള ജന്നാത്താതിരിട്ട മുഖം മിന്നുന്നേ അണ്ടം ചെണ്ടതിലമ്പിയരുണ്ടത് കണ്ടത് കൂളിർത്താനേ അവരിൽ ഫക്രാൽ മുഖം നിർത്തി മുനാജത്ത് പേരുത്താനേ പങ്കജമേന്തിയ നിസ്കൊളി വീശും നൂറ് ജ്വലിക്കുന്നു തങ്കമുഖം കണ്ട് ബദർ തിരുതാഴ്ത്തി ചിരിക്കുന്നു നഭൂമണ്ഡലങ്ങൾ കണ്ടാലേ ബീത്തോകാനോരേ അബുൽ ബശറോരേ സകലോർക്കും ശഫാഅത്തരുളി അരിശിന്റെ കതിർപതി ശിരസദ നമിക്കും നബി സകലത്തിൻ ചരിതങ്ങൾ എഴുതി പിരിശം കൊണ്ടൊരു പുത്തൻ പരിശങ്കും പരത്തു നബി സുവർഗമേ മണ്ണിൽ തീർക്കാൻ മിന്നിൽ പിറന്നോരേ പുണ്യം പകർന്നോരേ പരിമള മലരൊളിക പരജയമണി നബിയുടെ മധുകളോതുന്നേ പരിസുവനത്താലരകോമര പോൽ മുത്തിൻ ശരഫുകൾ വാഴ്ത്തുന്നേ പരിമള മലരൊളിക പരജയമണി നബിയുടെ മധുകളോതുന്നേ പരിസുവനത്താലരകോമര പോൽ മുത്തിൻ ശരഫുകൾ വാഴ്ത്തുന്നേ പരിപൂർണ കുതുസിൽ നിന്നൊരു തെന്നൽ വന്നത് വീശുന്നേ വാരം തേടുന്നേ മലർമുല്ല രാജഗുരു നല്ല സ്നേഹമിരു ലോകമിലെ കിടലായി സ്വന്തം പോരകും ശീലരിൽ കടലിനു കരം തരും മലർ തരും വരം തരും യാസീൻ റസൂൽ പങ്കജമേന്തിയ നിസ്കൊളി വീശും നൂറ് ജ്വലിക്കുന്നു മുഖം കണ്ട് ബദർ തിരുതാഴ്ത്തി ചിരിക്കുന്നു നഭൂമണ്ഡലങ്ങൾ കണ്ടാലേ ബീത്തോകാനോരേ അബുൽ ബശറോരേ മന്ദാര കുളിർ വീശി മാനസം തീരതള്ളി മലരിമ്പത്തിരു തങ്കത്താജ നല്ല മനിമ്പ മണം വിഷും റോജാ ഉദിത്ത് ശിർക്കിൻ തിരികെടുത്ത് ചെറുവുറ്റ നബി മബ്റൂറേ മിന്നും ശംസത്ത് ഒളിലെങ്കും നൂറേ ഹശീം കുലത്തിലുദിത്ത് ഉദിമതി പോലെ നൂറ് ജ്വലിത്ത് ഖൈറായ മാർഗമുരത്ത് നബി അതിലേറെ പുകൾ വരത്ത് ശ്രുതികളെതിരിന് ശർബത പിറവിയിൽ അജബുകളെറിയണം മന്ദാര കുളിർ വീശി മന്ദാര കുളിർ വീശി മാനസം തീരതള്ളി മലരിമ്പത്തിരു തങ്കത്താജ നല്ല മനിമ്പ മണം വിഷും റോജാ ഉദിത്ത് ശിർക്കിൻ തിരികെടുത്ത് ചെറുപ്പുറ്റ നബി മബ്റൂറേ മിന്നും ശംസത്ത് ഒളിലെങ്കും നൂറേ മരുമക്ക മണലാരണ്യത്തിൻ നിലാവക തീർത്തോരൻ്റെ പൊന്നിധിയേ മാനസപ്പൂ തേൻ കനിയേ
മഹിമപ്പൂം തണലാരുണ്യം ഹാഷിം കുടുംബമേ വന്നുദിച്ചോരമ്പിളിയേ വാർമഴവേ നൂറൊളിയേ യാ റസൂലേ യാ സലാം യാ ഹബീബി വസ്സലാം യാ റസൂലേ യാ സലാം യാ ഹബീബി വസ്സലാം മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മർഹബാ യാ മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. കാഴ്ചയുടെ വിരുന്നൊരുക്കിയ അറബനയും ദഫും പരിശീലിപ്പിച്ചതും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതും മുഴുവനും ഫലാഹുൽ മുസ്ലിമീൻ സുന്നി മദ്രസയിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് എന്നുള്ളത് അഭിമാനത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന പ്രാർത്ഥനയും ഇതോടുകൂടി മീലാദ് ഫെസ്റ്റ് 2018 ഒന്നാം ദിനം ഇവിടെ പരിസമാപ്തി കുറിക്കുകയാണ്. നാളെ രാവിലെ 8 മണിക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ വർണ്ണാഭമായ ഘോഷയാത്ര നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് മുഴുവൻ പ്രവർത്തകരും ബഹുജനങ്ങളും മുഹിബ്ബീങ്ങളും നാളെ 8 മണിക്ക് മുമ്പ് തന്നെ താജുൽ ഉലമ നഗറിൽ റിപ്പോർട്ട് എത്തിച്ചേരേണ്ടതാണ്. അതുപോലെ തന്നെ മീലാദ് ഫെസ്റ്റ് 2018 രണ്ടാം ദിനമായ നാളെ വൈകിട്ട് 6:30 തന്നെ നമ്മുടെ പരിപാടികൾ ആരംഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ പരിപാടിയിൽ വ്യത്യസ്തങ്ങളായ ഒരുപാട് വിഭവങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാവരും 6:30 തന്നെ താജുൽ ഉലമ നഗറിലെത്തണമെന്ന്